സിനിമാ ലോകവും പ്രേക്ഷകരും അക്ഷമയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് മലൈക്കോട്ടെ വാലിബൻ. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതലുള്ള വിശേഷങ്ങളെല്ലാം വൈറലായിരുന്നു. ഈ സിനിമയ്ക്ക് ജീവൻ നൽകാനുള്ള യാത്രയിൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞായിരുന്നു മോഹൻലാൽ പോസ്റ്റർ പങ്കുവച്ചത്. പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റർ ട്രെൻഡിംഗ് ആയി മാറുകയും ചെയ്തു. അലർന്ന മുഖവും കയ്യിലൊരു വടവുമായി നിൽക്കുന്ന മോഹൻലാലിനെയായിരുന്നു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള നടൻ ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ശ്രദ്ധേയമാകുന്നത്. 6 മാസമായി ഞാൻ ഈ സിനിമയ്ക്കൊപ്പമായിരുന്നു എന്നും ഞങ്ങൾ ഒന്നിച്ചുള്ള അവസാന ഷോട്ട് കഴിഞ്ഞുവെന്നും ഹരീഷ് പേരടി പറയുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: 6 മാസമായി അഭിനയ കലയുടെ ഈ ഉസ്താദിനോടൊപ്പം എനിക്ക് പരിചയമില്ലാത്ത ഏതോ ഭൂമികയിലൂടെ ഏതോ കാലത്തിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു. ഇന്ന് ഈ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള അവസാന ഷോട്ട് കഴിഞ്ഞ് ക്യാമറ കൺചിമ്മിയിരിക്കുന്നു. ഈ നടന വാലിബന്റെ ആലിംഗനം എന്റെ അഭിനയ ജീവിതത്തിലെ നിറമുള്ള ഒരേടാണ്. ഞങ്ങളുടെ കഥാപാത്രങ്ങളെയും ഞങ്ങളിലെ അഭിനേതാക്കളെയും ഞങ്ങളെന്ന മനുഷ്യരെയും ഒന്നും വേർതിരിക്കാൻ പറ്റാതെയുള്ള 2 ശരീരങ്ങളുടെ പരസ്പര ബഹുമാനത്തിന്റെ സ്നേഹമുഹൂർത്തം. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഒപ്പം ലാലേട്ട എന്നും വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സീക്വൻസുകൾ ആയിരുന്നില്ല ചിത്രത്തിലേതെന്നും രാജസ്ഥാൻ പോലെ ഒരു സ്ഥലത്ത് വന്ന് ചിത്രീകരണം പൂർത്തിയാക്കുകയെന്നത് വലിയ വെല്ലുവിളിയായിരുന്നുവെന്നും തൻ്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയാണ് ഇതെന്നുമായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരി പ്രതികരിച്ചത്. മോഹൻലാലിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പ്രതീക്ഷകളെ മലയോളം ഉയർത്തിക്കൊണ്ടാണ് മലൈക്കോട്ടെ വാലിബൻ്റെ പേരും പുറത്തുവിട്ടിരുന്നത്. പിന്നാലെ ഈസ്റ്റർ ദിനത്തിലെത്തിയ പോസ്റ്ററും ശ്രദ്ധേയമാവുകയായിരുന്നു. ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് പോലെ തന്നെ പോസ്റ്ററിലും നിഗൂഢതകൾ നിറച്ചിരുന്നു. മല കയറുന്ന വാലിബന്റെ വലിയ കാൽപാദങ്ങൾ പതിഞ്ഞുകിടക്കുന്ന പോസ്റ്ററായിരുന്നു അത്. നിലവിൽ മലൈക്കോട്ടെ വാലിബൻ മോഹൻലാൽ ആരാധകരുടെ പ്രതീക്ഷയുടെ ഗ്രാഫ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൈറ്റിൽ അനൗൺസ്മെന്റും ചില ലൊക്കേഷൻ ചിത്രങ്ങളും ഫസ്റ്റ് ലുക്കും മാത്രമാണ് സിനിമയുടേതായി ഇതുവരെ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുള്ളത്. മോഹൻലാൽ അവതരിക്കുന്ന എന്ന ടൈറ്റിലിൽ തന്നെ പ്രേക്ഷകന്റെ ആകാംക്ഷയെ കൃത്യമായി തൊട്ടുണർത്തിയതിന് പിന്നിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകന്റെ ഇടപെടലുണ്ട്. ലിജോ എന്ന മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻ മോഹൻലാൽ എന്ന അഭിനയ പ്രതിഭയെ, സൂപ്പർ സ്റ്റാറിനെ എങ്ങനെ അവതരിപ്പിക്കും എന്നറിയാനുള്ള കൗതുകമാണ് ഇന്ന് ഓരോ സിനിമാ പ്രേമികൾക്കുമുള്ളത്. മോഹൻലാലിന്റെ തിരിച്ചുവരവ് കൂടിയാണ് മലൈക്കോട്ടെ വാലിബനെന്ന് പറയേണ്ടിയിരിക്കുന്നു. സമീപകാലത്ത് ബോക്സ് ഓഫീസിൽ വലിയ തിരിച്ചടികളാണ് മോഹൻലാൽ ചിത്രങ്ങൾ നേരിട്ടിട്ടുള്ളത്. മലൈക്കോട്ടെ വാലിബൻ സൃഷ്ടിക്കുന്ന ഹൈപ്പ് മലയാള സിനിമയ്ക്കുണ്ടാക്കുന്ന ഉത്തേജനത്തിന്റെ വ്യാപ്തിയും വലുതാണ്. പുലിമുരുകൻ, ലൂസിഫർ എന്നീ ചിത്രങ്ങളിലൂടെ മോഹൻലാൽ നേടിയ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി കുറിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഒപ്പം ജിത്തു ജോസഫിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന റാം എന്ന മോഹൻലാൽ ചിത്രം ഓണം റിലീസായും എത്താൻ പോവുകയാണ്.